ഇടയ്ക്ക് പോലെ ഞാൻ നിന്നോട് പറഞ്ഞു വെച്ചി ഇപ്പൊ ഇടയ്ക്ക് ഇടയ്ക്ക് ഓർമ്മിപ്പിക്കണമെന്ന് എല്ലാരും പൂജനെ ഉപദേശിക്കുക അങ്ങനെ പറഞ്ഞിട്ട് പൂജന ഭയങ്കര സങ്കടാട്ടോ, ഭയങ്കര ദേഷ്യം എന്നോട്. ഇപ്പൊ നീ എന്താ കുറച്ച് മുന്നേ പറഞ്ഞേ ക്യാമറ ഓൺ ആക്കുന്നതിന് മുന്നേ എന്താ പറഞ്ഞേ? പറഞ്ഞാ പറഞ്ഞാ ദേഷ്യം നല്ല പറഞ്ഞു. പിന്നെന്താ പിന്നെന്താ ഞാൻ അതെന്താ പറയുക, എല്ലാരും വിചാരിക്കുന്നത് ഞാൻ വെറും വഴക്കാളിയാന്നാ. ഇന്നലെ രാത്രി ഉണ്ടല്ലോ കണ്ട നീ ഇങ്ങനെ എന്റെ കുറ്റം പറഞ്ഞു. ഇന്നലെ രാത്രി പൊന്നു കുഞ്ഞിനായിരുന്നപ്പം ഞാൻ എണീച്ചില്ല, എണീക്കാൻ കുറെ വൈകി. അപ്പൊ പിന്നെ പൊന്നു എന്നോട് മിണ്ടാതിരിക്കുകയാണ് കേട്ടോ, ഭയങ്കര കൊതുകുത്തിരിക്കുവായിരുന്നു. തുപ്പിയതല്ല കേട്ടോ, വിട്ടോട്ടെ കാർക്കുന്ന് വിട്ടെ, ആ മുടി തൊട്ട് കളഞ്ഞ കളി മാറട്ടോ. ഞാൻ എന്താ എന്താ നിന്നെ ഞാൻ നല്ല മറ്റേ ചിയാമ്പുക്കത്തിനെ പോലെ ചിയാമ്പുക്കനാ നീയോ? നീ എന്നെ വിക്രാക്കാന എടാ, നിന്റെ മുടി ഇത്രാൾ വെട്ടിക്കൊണ്ടിരുന്ന ആരാ നീ? ഞാൻ നിന്റെ മുടി ചെയ്യാൻ വിക്രത്തിനെ പോലെ. വിക്രത്തിന്റെ പുതിയ സ്റ്റൈല് വിക്രത്തിനെ അറിയാം. പൊന്നെ വിക്രത്തിട്ട് പൊന്നെ ആളെ ഇളകും മോനെ. എന്ത് എന്താടാ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇന്നലത്തെ ഒരു ഫോട്ടോ കണ്ടിട്ട് എന്റെ ദൈവമേ എനിക്കങ്ങ് കാണാൻ പറ്റിയായിരുന്നെങ്കിൽ. അപ്പൊ പൊന്നു എന്നെ വിക്രാക്കും പറയുന്നേ, വിക്രാവൂ ഇല്ലയോ നമുക്ക് നോക്കാം. അന്യനില് അതുപോലെ ആക്കാനാണോ റമോ? റമോ ഇങ്ങനെ ഇങ്ങനെയാട്ടുള്ള ഞാൻ കാണിച്ചു തരാട്ടോ, ഇനി പിന്നെ ഞാൻ എങ്ങനെയാക്കുന്നു. അപ്പൊ ഞാൻ വിളിച്ചിട്ടേ ഇച്ച് തരാവുള്ളൂ. അതുവരെ കുഞ്ഞുബേബിനെ നോക്കിട്ട് നീന്തപ്പൊക്കോ. അമ്മയുടെ പൊന്നെ കൊല്ലൂലോടി പന്നെ അമ്മയുടെ പൊന്നെ വരുവാ വരുവാ ഇവിടെ കൊണ്ട്. എന്താടി കൊച്ചാ, കൊച്ചു ഉറങ്ങോ? അപ്പൊ പൊന്നു എന്തൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് പോയി നോക്കട്ടെ. ഞാൻ കോരി തിരിച്ചു പോയിട്ടോ അത് കണ്ടിട്ട്. ഏ പറഞ്ഞോളൂ, ഇതെന്താ കറങ്ങുന്ന കസേര കഴിച്ചിട്ട്? ഞാൻ ഇത്ര നാൾ മറ്റേ ബക്കറ്റിന്റെ മേലെ ബക്കറ്റ് തലയും കുത്തി വെച്ചിട്ട് അതിന്റെ മേലെ ഇരുന്നോണ്ടിരുന്ന കേട്ടോ. ഇപ്പൊ കറങ്ങുന്ന അവസാനം കിട്ടും പ്രൊഫഷണൽ ആയിട്ട് കിട്ടാൻ പോവാ. അത് പ്രൊഫഷണൽ ആക്കിയത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുനിയാൻ പറ്റില്ലല്ലോ. ആ അതുകൊണ്ടാട്ടോ. ഓക്കെ നിലത്ത് വെച്ചിട്ടുണ്ടല്ലേ, മുടി ഒന്നും പോകില്ലല്ലോ. ഞാൻ കുഞ്ഞിനെ എടുത്തു തരട്ടെ. ഞാൻ അഞ്ചിലിട്ട് എടുക്ക ഞാൻ പോലെ അല്ലെങ്കിലും
ഒരു അന്യനെ പോലെ ആക്കി തരും. അതാണ് പൊന്നിന്റെ ആയുധട്ടോ. പിന്നെ ഇത് നിനക്ക് ചേട ഞാൻ കളഞ്ഞില്ല. നീ നീ വേഗം പറഞ്ഞിട്ട് മര്യാദക്ക് വെട്ടണേ. രണ്ടിലിടുന്നു, മുട്ടിടിയുന്നു. നീ എന്താ കാണിക്കുന്നേ? ദൈവമേ, ഈ പെണ്ണം തൊക്കെ കാണിക്കാൻ പോകുന്നുണ്ട്. അങ്ങോട്ടോ ഇങ്ങോട്ടോ രണ്ടിലോ തല കണിച്ചേ. അയ്യോ, ഞാൻ ആദ്യം ഇവർക്ക് കാണിച്ചു കൊടുത്തില്ല ഇതെങ്ങനെയല്ലേ. നിനക്കൊരു ഭാഗ്യല്ലേ. എന്താ നോർത്തക്ക്, നിനക്ക് വേറെ എവിടെയും പോയി വെട്ടണ്ട. നല്ല സ്റ്റൈലായിട്ട് ഈ ലോകത്ത് ഒരു കെട്ടിയോയും ഒരു കെട്ടിയോക്ക് മുടി വെട്ടാൻ കൊടുക്കത്തില്ല. വിശ്വാസമില്ല എനിക്ക്, ഇന്നത്ര വിശ്വാസമുണ്ട്. എത്രയും ഭാഗ്യമുണ്ട്. എന്നാലും ഞാൻ വെട്ടി തരുന്നത് നിനക്ക് പറയാനൊന്നുമില്ല അല്ലേ. ഡെലിവറി കഴിഞ്ഞ് ഇത്രയും ദിവസമായുള്ളൂ കുട്ടി എന്റെ മുടി വെട്ടിത്തരുന്നു. പാവം കുട്ടി. അത് കേറിയില്ലേ, അത് കേറിയില്ലേ, അത് കേറിയില്ലേ, ഇവിടെ കേറിയില്ലേ. നിന്റെ മുടി ഇങ്ങനെ വെട്ടി തന്നെ ഉണ്ടാവും. ഞാൻ നിന്നോട് പറഞ്ഞു ചീപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണം. നിന്റെ മുടി ഇങ്ങനെ വെട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? നല്ല രസമുണ്ടാവും. എന്ത് സ്വഭാവമാണ് ഞാൻ ചെയ്ത്? കേറിയിട്ടില്ല. പിന്നെന്താ ഈ സൈഡിൽ നീ എവിടെ കേറിയത്? അത് ഇവിടെ അല്ല, ഇവിടെ കേറിയ. എവിടെ? പുറകില്. പുറകിലോ? അതിന് ഫോട്ടോ എടുത്ത് കാണിച്ചേക്കും. ഞാൻ ഞാന് ഇവന് വേണ്ടി ഇങ്ങനെ വെട്ടി കൊടുക്കുന്നില്ലേ, അപ്പൊ നീ എനിക്കൊരു 100 രൂപ ഉണ്ടെങ്കിലും തരണം. കടയിൽ പോയി വെട്ടുകയാണെങ്കിൽ എനിക്ക് 20 കൊണ്ട് സംഭവം തീരും. എങ്കിലും പൊന്നുവിന്റെ ഒരു ഭാഗ്യവന്റെ മുടിയൊക്കെ വെട്ടുകയെന്ന് വെച്ചാല് എന്റെ പൊന്നുവിന്റെ നിനക്കാ ഭാഗ്യം. ഇതിന് കമന്റ് ഇടണം ആർക്കാ ഭാഗ്യം എന്നുള്ളത്. എന്താടാ അങ്ങനെ പറയുന്നത്, എനിക്കൊന്നും വേണ്ട. പാവല്ലേ സുന്ദരി മോളായിട്ട് ഇരുന്നോട്ടെ. നീ സുന്ദരി മോളല്ല, സുന്ദരി മോൻ, സുന്ദരൻ മോൻ. നമ്മളിനിപ്പോ മക്ഡോണാൾസിൽ പോണ. ഞാനിവിടെ മക്ഡോണാൾസിൽ പോകുന്നത് കളറെടുക്കാൻ. നമുക്കവിടെ കളറൊക്കെ വെച്ചിട്ടുണ്ടാവും. നമ്മക്കല്ല, കുഞ്ഞു പിള്ളേർക്ക് കളറടിക്കാൻ വേണ്ടിട്ട് മക്ഡോണാൾഡ്സില് കളർ ബുക്കും കളർ ബുക്കും ക്രയോൺസും വെച്ചിട്ടുണ്ടാവും. ഇവളത് പോയിട്ട് അടിച്ചു മാറ്റിക്കൊള്ളൂ. അതാണ് ഇവളുടെ പരിപാടി. നീ അവിടെ ക്രയോൺസും എല്ലാം വെച്ചേക്കല്ലേ. കൊണ്ടോകാനല്ല, അവിടെ വരുന്ന പിള്ളേർക്ക്, പിള്ളേർ കാര്യമാണെങ്കിൽ അവർക്ക് കളിക്കാനൊക്കെ ആയിട്ടാണ് എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് മക്ഡൊണാൾഡ്സ് വെച്ചേക്കുന്നതാണ്. നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ പോയാല് പൊന്നു അവിടുന്ന് ഈ ക്രയോൺസും കളർ ബുക്കും ഒക്കെ അടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വന്നിരുന്ന് തന്നെ കളറൊക്കെ അടിച്ച്. ഞാൻ കളർ ബുക്ക് കണ്ടിട്ട് അവരെല്ലാം നീ എനിക്ക് മേടിച്ചല്ലേ. ഒളിച്ചിരിക്കുന്നു കള്ളൻ. എന്തായാലും പാട്ടല്ല.
ഇവള് യേശുവുമായി രാജകുമായി കൊമ്മച്ചെല്ലിനെ കുറച്ച് കേട്ടാണ് ഇത്രയും നിയമം ചുണ്ട് ശരിക്കും കേട്ടോ എന്റെ പൊന്നു നീ എന്താ കാണിച്ചിട്ടേ നോക്കട്ടെ എന്താ അടി ഭയങ്കര നീർ നിങ്ങൾക്ക് കുഞ്ഞാ ഞാൻ അറിഞ്ഞില്ലടാ കുഞ്ഞാ നീ ഇത് മുറിച്ചിട്ട് വരിക്ക് കത്രിക ഇത് പകുതി വരെ മുറിച്ചിട്ട് വെട്ടാൻ അനങ്ങനെയല്ല നീ അത് പിടിച്ച് വരിക്കുക പ്ലക്കർ പിടിച്ച് അതിന് വേദം ഒരു പ്ലയർ പിടിച്ചങ്ങ് മരിച്ചാ പോരെ പോരെ കുഞ്ഞ കുഞ്ഞ തമാശ ചെയ്തേ തമാശ ചെയ്തില്ലേ കറക്റ്റ് അല്ല അതിന്റെ മോഹം അങ്ങനെ ഇരിക്കുന്നത് അതുകൊണ്ട് തൂക്ക എന്താടാ എല്ലാവരും പറയണ നോക്ക് ഇവിടെ ഒക്കെ നോക്ക് പക്ക നീറ്റ് എവിടെങ്കിലും മേക്കോ ആക്കി വെച്ചിട്ടില്ലല്ലോ മുടിയൊക്കെ നോക്ക് ഞാൻ ചീവി നല്ല നീറ്റ് ആക്കി വെച്ചിട്ടുണ്ടോ പുഞ്ഞിത്തം ചെയ്തു തന്നേന് പുഞ്ഞിത്തം ചെയ്തു തന്നതിന് കൈതാ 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 പ്രശംസിക്കല്ല എടി നീ അങ്ങനെ കാണിക്കല്ലേ അങ്ങനെ കാണിക്കല്ലേ കുഞ്ഞാ നീ അങ്ങനെ കാണിക്കല്ലേ മരക്കഴുതിനോട് ഞാൻ പറഞ്ഞത് അങ്ങനെ ചെയ്തതെന്ന് നീ ഇളക്കിക്കൊണ്ടിരുന്നിട്ടല്ലേ നീ എന്താ കാണിച്ചിപ്പോ നീ എന്ത് കോപ്രായിച്ച് കുഞ്ഞില്ലാണ്ടാക്കി കാണില്ല നീയെ ഞാനിടും എല്ലാരും കാണട്ടെ നിന്റെ കളി കാണട്ടെ കളിച്ച് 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 എന്റെ തല വെട്ടി കളഞ്ഞു തല വെട്ടിയോ പിന്നെ എന്താ കാണിച്ചേ ഞാൻ പറഞ്ഞ മതി ഞാൻ കുടിച്ചിട്ട് വരാം അപ്പൊ അവൾ അപ്പ അപ്പ അവക്ക് കരഞ്ഞോണ്ട് വിടുന്ന കാര്യമില്ല പിന്നെ നീ എന്താ കുഞ്ഞ ഇത് കുളിച്ചു കഴിയുമ്പോഴേക്ക് മൊത്തം കാണാ കോണ കേസ് കെട്ടായത് നീ ഇവിടെ ഇരിക്കും നിന്റെ മുടി ആക്കിത്തരാം എനിക്കിപ്പോ മുടി കെട്ടാൻ പറ്റില്ല ആരേലും അറിയുന്നുണ്ടോ ഇവന്റെ മുടി എന്തേലും പറ്റീന്ന് പറ്റി പറ്റാണ് ഞാൻ ഇട്ടില്ല പറ്റാണ് സമ്മതിച്ചു എടുത്തു വരത്തുമില്ല പെയിന്റ് അടിക്കത്തുമില്ല നീ കട്ട് ചെയ്യാനും പറഞ്ഞു എന്തിനാപ്പോ എനിക്ക് കൊഴപ്പില്ല ഞാനല്ലേ നോക്കുന്നേ ഇപ്പൊ ഞാൻ മാത്രമേ കാണോ ഇരിക്ക പിന്നെയോ ഒരു രക്ഷയില്ല ഒരു രക്ഷ നിന്റെ മുടി ഞാൻ വെട്ടി പൊട്ടയിട്ട് ഞാൻ നടക്കും നീ ഒരു തേങ്ങ എടുക്കണ്ട ഇവളെ കുറിച്ച് ഇവിടെ നല്ലതായിട്ടൊന്ന് കാണികൾ നല്ല ആഗ്രഹമുണ്ടായിരുന്നു പക്ഷെ ഇവളെ നശിപ്പിച്ചു അല്ലേ എന്താ നശിപ്പിച്ചു നിന്റെ ഓവർ കോൺഫിഡൻസ് തിരിഞ്ഞോ നോക്ക് നല്ല രസമുണ്ട് അവര് പറയൂലോ പ്രഷറിൽ പറയും കണ്ടോ
എവിടെയെങ്കിലും എന്തെങ്കിലും വൃത്തിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. ഞാൻ കണ്ണൊന്നും നേർക്ക് കാണിച്ചിട്ടില്ല. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഒരാൾക്ക് നല്ലത് ചെയ്ത് കൊടുക്കരുത് കൂട്ടുകാരെ. ഒരാൾക്ക് നല്ലത് കൊടുക്കുന്നതല്ല, അറിയാതെ പണി ചെയ്യാൻ നിൽക്കരുത്. നന്ദി വേണോടാ, ഇത്ര നാള് നിന്നെ ഇങ്ങനെ കോലത്തി കൊണ്ടുനടന്നിട്ട് എന്നെ ഇങ്ങനെ പറയരുത് കേട്ടോ. ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. കഷ്ടേ, എന്ത് സാരല്ല, എന്ത് സാരല്ല, എന്റെ തലയല്ലേ സാരല്ല, എനിക്ക് സാധാ കുഴപ്പമില്ല. എനിക്ക് എന്റെ മുടിയിലേക്കാൾ വലുത് നീയാ. തൊണ്ടി വേണ്ടി വെട്ടി കീറി റോസാപ്പിന് മണമില്ല, ഞാൻ നീ കൂട്ടില്ല ചീ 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 പോ. അപ്പൊ അത്ര കൊണ്ട് കൂട്ടുകാരെ, അടുത്ത വീഡിയോ കഴിയുമ്പോ ഐ ലവ് യു. കൂട്ടുകാരോടൊക്കെ എനിക്ക് ഐ ലവ് യു, എന്നോട് ഇഷ്ടമല്ല. അപ്പൊ അത്ര ഉള്ള കൂട്ടുകാരെ, ഒരാൾക്ക് നല്ല ചെയ്ത് കൊടുക്കരുത്. ഇത്രയും നല്ല സുന്ദരനാക്കി ഇവനെ എടുത്തതിന് എനിക്ക് തന്ന പണിയുണ്ട്. ഇവൻ വിശ്വസിക്കുന്നില്ല എന്നെ. ഞാൻ സത്യം സത്യം ഇതായിരുന്നു, ഇതായിരുന്നു സത്യം. ഒന്നും പറ്റിയില്ല കേട്ടോ, നന്നായി മുടി വേണ്ടിട്ടുണ്ട്. അത് മുടി പോയത് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് മുടിനേക്കാളും വലുത് എന്റെ പൊന്നുമാണ്. കണ്ടു വലിയ സ്റ്റാർ ആവണം. ഒന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ നല്ല രീതിയിൽ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇവരത് ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് ഇഷ്ടമായി, എത്ര നാളും വെട്ടിക്കൊണ്ടിരുന്ന പൊന്നു തന്നെ. അപ്പൊ എനിക്ക് പൊന്നിന് വിശ്വാസം. അപ്പൊ അത്രേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മണി അടിക്കുക, സ്കൂൾ വിടുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചങ്ങുരായി പോയി. നീ എന്താ അങ്ങനെ പറഞ്ഞടാ, നീ എത്ര നേരം എന്നെ സങ്കടപ്പെടുത്തി.